The Death of a Bird, written by A.D. Howe, ഓസ്ട്രേലിയൻ പോയറ്റാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള ദ ഡെത്ത് ഓഫ് എ ബേർഡ്, ഒരു പക്ഷിയുടെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് അതിനകത്ത് പ്രത്യേകതയുണ്ട്, ആ ലൈനിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ദർ ഇസ് എൻ ഇന്റർടെക്ച്വൽ റെഫറൻസ് ഹിയർ. ഇന്റർടെക്ച്വൽ റെഫറൻസ് നേരത്തെ ഉള്ള ഒരു പുസ്തകത്തിനോടുള്ള റെഫറൻസ് ആണ്. ദർ ഇസ് എ റെഫറൻസ് ടു ഹാംലെറ്റ്. ദർ ഇസ് എ പ്രോവിഡൻസ് ഇൻ ദ ഈവൻ ഇൻ ദ ഫോൾ ഓഫ് എ സ്പാരോ എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഹാംലെറ്റിലുണ്ട്, ഷേക്സ്പിയറുടെ. ഫോൾ ഓഫ് എ സ്പാരോ എന്ന് പറഞ്ഞാൽ പിൽക്കാലത്ത് സലിം അലി പക്ഷി നിരീക്ഷണത്തിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഡെത്ത് ഓഫ് എ ബേർഡ്, fall of a sparrow, ആ ഇമേജ് ഒക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചോളൂ. For every bird there is his last migration. Every birds migrate, they move from the cold country to the warm country. ഇംഗ്ലണ്ടിൽ പ്രസന്നമായ സ്പ്രിംഗ്, വിന്റർ, സ്പ്രിങ്ങും സമ്മറും ചെലവഴിച്ചിട്ട് ആഫ്രിക്കയിൽ പോയിട്ട് ഓട്ടവും വിന്ററും ചെലവഴിക്കുന്ന ഒരുപാട് പക്ഷികളുണ്ട്. സോ അത് വളരെ കംഫർട്ടബിൾ ആണ്. ഇത് ആഫ്രിക്കയിലുള്ള ആൾക്കാരെ സംബന്ധിച്ചോളം അത് ഏകദേശം 6 മാസം അവരുടെ നാട്ടിലുള്ള പക്ഷിയും, ഇംഗ്ലണ്ടിലെ ആൾക്കാർക്ക് ഞങ്ങളുടെ നാട്ടിൽ 4 വർഷമുള്ള പക്ഷിയും ആയിട്ട് 4-5 മാസമുള്ള പക്ഷിയുമായിട്ട് തീരും. പക്ഷെ അങ്ങനെ മൈഗ്രേറ്റ് ചെയ്യുന്ന പക്ഷികൾ, ഫോർ എവറി ബേർഡ് ദർ ഇസ് ദിസ് ലാസ്റ്റ് മൈഗ്രേഷൻ. ടു എവറി ബേർഡ് ആൻ എൻഡ് വിൽ കം. ദിസ് ഇസ് എ വെരി ഇൻട്രസ്റ്റിംഗ് പോയിന്റ്. ഞാൻ ഓടിച്ചങ്ങ് പോകാം. വൺസ് മോർ ദ കൂളിംഗ് ഇയർ കിൻഡിൽസ് ഹെർ ഹാർട്ട്. With a warm passage to the summer station, love pricks the course in lights across the chart. This bird is, there's a cooling kindles her heart. ഇത് ഒരു സയൻസും കൂടെ ഉള്ള ഒരു കവിതയാണ്. ദിസ് ബേർഡ്സ് ആർ മൈഗ്രേറ്ററി ബേർഡ്സ് എന്ന് പറയുന്ന പക്ഷികൾ. അവയെ അത് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കണം അവരുടെ ബ്രെയിനകത്ത്. ആ സമയമാകുമ്പോൾ ഒരു പ്രത്യേക തണുപ്പ് എത്തുമ്പോൾ അത് അവിടെ നിന്ന് പറന്നു തുടങ്ങും. സമ്മർ ഉള്ള സ്ഥലത്തേക്ക് പറന്നു തുടങ്ങും. കാരണം സമ്മർ സ്റ്റേഷൻ എന്ന് പറയുന്നത് ആ കൂൾനെസ്, ആ ഓപ്റ്റിമം കൂൾനെസ് പക്ഷിക്ക് മനസ്സിലാവും. അപ്പൊ അത് പറന്നു തുടങ്ങും. പറന്നു നോക്കുമ്പം വേറെയും കുറെ പക്ഷികൾ ഇങ്ങനെ പറക്കുന്നത് കാണും. ഒരു സ്റ്റേജിൽ അവരെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ പറക്കും. ആയിരക്കണക്കിന് പക്ഷികൾ ഇങ്ങനെ യൂറോപ്പിന്റെ പുറത്തൂടെ ഇങ്ങനെ പറന്ന് അതിങ്ങനെ മെഡിറ്ററേനിയൻ സമുദ്രമൊക്കെ കടന്ന് go to African shores and live there for the summer winter season. Cooling kindles her heart and warm passage to the summer station is the migration process of the bird. Love pricks the course and lights across the chart. അത് ഒരു മാപ്പ് നോക്കി അതിന്റെ പുറത്തൊരു വിമാനം പറത്തുന്ന പോലെയുള്ളൊരു ഇമേജാണ്. ഇതിന്റെ കോഴ്സ് എന്ന് പറയുന്നത് സ്നേഹമാണ് അതിനെ നയിക്കുന്നതെന്നാണ്. ആ സ്നേഹം എന്നുള്ളത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പ്രേമോ ഒന്നും ആകണമെന്നില്ല. Year after year, a speck on the map, divided by a whole hemisphere, summons her to come. Season after season, sure and safely guided, going away, she is also coming home. Beautiful. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, യൂറോപ്പിൽ നിന്നും പറന്നു പോകുമ്പോൾ അത് വീട്ടിൽ നിന്നും പോവുകയാണ്, പക്ഷെ വീട്ടിലേക്ക് പോവുകയാണ്. ആഫ്രിക്കയിൽ നിന്ന് യൂറോപ്പിലേക്ക് പറന്നു പോകുമ്പോൾ അത് വീട്ടിൽ നിന്ന് പോവുകയാണ്, പക്ഷെ വീട്ടിലേക്ക് പോവുകയാണ്. അതാണ് ഈ പക്ഷികളുടെ അവസ്ഥ. അപ്പം പക്ഷെ അത് യൂറോപ്പിലെ ആൾക്കാരെ സംബന്ധിച്ചോളം ഞങ്ങളുടെ പക്ഷിയാണ്, ഒരുപക്ഷെ ആഫ്രിക്കയിലെ ആൾക്കാരെ സംബന്ധിച്ചോളം അത് അവരുടെ പക്ഷിയാണ്. അത് വ്യക്തികളെ സംബന്ധിച്ചോളം. പക്ഷെ ടു ദ ബേർഡ് ബോത്ത് ആർ ഇറ്റ്സ് ലാൻഡ്. After being home, memory becomes a passion with which she feeds her brood and straws her nest, aware of ghosts that haunt the heart's possession and exiled love murmuring within the breast. ഇതൊരു പ്രവാസിയുടെ അനുഭവം, ഡയസ്പോറിക് എക്സ്പീരിയൻസ് കൂടെ ഇതിനകത്ത് എംബെഡ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നും വായിച്ചാൽ. ഒരു പ്രവാസി എൻ്റെ നാട്ടിൽ നിന്നും മാറി നിൽക്കുമ്പോൾ ഉള്ള ഒരു കാര്യം, അതിൻ്റെ ഇൻസെക്യൂരിറ്റീസ് and all that. The sands are green with a mirage of valleys, and palm trees cast a shadow not its own. See, the European bird is flying across the sands of Arabia. അതുപോലത്തെ സ്ഥലങ്ങളാണ്. Down the long architrave of temple or palace blows a cool air from the moorland scraps of stone. See, the change in the mirage of valleys to the sands and temples and palaces is an oriental image. അപ്പൊ അത് യൂറോപ്പിൽ നിന്നും ഓറിയന്റിലേക്ക്, അറേബ്യയിലേക്കോ ഇന്ത്യയിലേക്കൊക്കെ ഉള്ള മൂവ്മെന്റിന്റെ ഒരു ഇമേജസ്, ഈ യൂസ് ചെയ്തിരിക്കുന്ന ഇമേജസ് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒരു പോസ്റ്റ് കൊളോണിയൽ ഇമേജസ് ആണത്. അതായത് ടിപ്പിഫൈ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ അല്ലെങ്കിൽ ഓറിയന്റ് എന്ന് പറയുന്നത് ലാൻഡ് ഓഫ് ടെമ്പിൾസ് ആൻഡ് പാലസസ്. ആൻഡ് ഡേ ബൈ ഡേ ദ വിസ്പർ ഓഫ് ലവ് ഗ്രോസ് സ്ട്രോങ്. ഇവിടെ ലവ് എന്ന് പറയുന്നത് അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു പക്ഷേ ബേർഡ്സ് ഇൻസ്റ്റിങ് ആയിരിക്കും, സർവൈവലിന് വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റിങ് ആയിരിക്കണം അദ്ദേഹം ലവ് എന്ന് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഹൃദയത്തിനകത്ത് എന്തോ ഒന്ന് അതിനോട് പറയും, പോകൂ ഇവിടെ നിന്ന്, ബിക്കോസ് ദിസ് ലാൻഡ് ഇസ് ഗോയിങ് ടു ബി adverse to you. The delicate voice, more urgent with despair, custom and fear constraining her no longer, drives her at last on the vast leagues of air. This bird spends
at least 1 or 2 months in its life flying. A vanished speck in those inane dominions, single and frail, uncertain of her place. Alone in the bright host of her companions, lost in the blue unfriendliness of the space. She feels it close now, the appointed season. The invisible thread is broken as she flies. Suddenly, without warning, without reason, the guiding spark of instinct wings and dies. ആ പക്ഷിയുടെ ഹൃദയം അത് ജനിച്ചത് മുതൽ ഇതുവരെ അതിനെ നയിച്ചിരുന്ന that spark which is called love, that stops, dies. Try as she will, the trackless world delivers no way. അപ്പൊ അതിന് ഇത്രയും നാൾ ഇത്രയും ആയിരക്കണക്കിന് കിലോമീറ്റർ നാവിഗേറ്റ് ചെയ്യാനുള്ള ഒരു അറിവും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള എബിലിറ്റിയും ആ പക്ഷിക്ക് ഉണ്ടായിരുന്നു. അതിന്റെ ബ്രെയിനകത്ത് ഈ GPS പോലത്തെ ഈ സംഗതികളൊക്കെ വളരെ സജീവമായിരുന്നു. പക്ഷെ സഡൻലി സ്വിച്ച് ഇട്ടതുപോലെ അതെല്ലാം അങ്ങ് പോയി. The trackless world delivers no way. The wilderness of light shows no way. ഈ trackless world എന്നൊക്കെ പറയുന്നത് ഒരു ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് വളരെ ഹൈറ്റിൽ 10,000-10,000 അടി പൊക്കത്തിൽ നിൽക്കുമ്പോൾ കാണുന്ന ദൃശ്യമാണ്. ഈ നമ്മുടെ വീടിന്റെ മുകളിലാണെങ്കിൽ നമ്മൾ നേരെ മുകളിലോട്ട് ഒരു 10,000 അടി പൊക്കത്തിലോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റില്ല. യു വിൽ നോട്ട് നോ വേർ യു ആർ. അങ്ങനെയുള്ള ലോകത്തൂടെയാണ് ഇത് നാവിഗേറ്റ് ചെയ്ത് പോകുന്നത് വിത്ത് ഗ്രേറ്റ് പ്രസിഷൻ. ദർ ഇസ് നോ ലൈറ്റ്, നോ സൈൻ. വിൽഡർനെസ് ഓഫ് ലൈറ്റ്, അത് മൈഗ്രേറ്ററി ബേർഡ്സിനെ ഒരുപാട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. വിൽഡർനെസ്, പുതിയ നഗരങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പക്ഷി രാത്രി പറന്നു പോകുമ്പോൾ അതിന് ദിശ തെറ്റിപ്പോകും, കാരണം നിറച്ച് പ്രകാശമായിരിക്കും. ഈ വിൽഡർനെസ് ഓഫ് ലൈറ്റ് ഇസ് സിറ്റീസ് ആൻഡ് ദ ഗ്ലോ ഓഫ് ദ സിറ്റീസ് ഇൻ ദ dark. The immense and complex map of hills and rivers mocks her small wisdom with its vast design. And darkness rises from the eastern valleys. In the eastern valleys, the bird is flying towards the east, and the wind buffet her with their hungry breath, and the great earth, with neither grief nor malice, receives the tiny burden of her death. ഈ പാരഗ്രാഫ് ഒരു കൈനീസ്തെറ്റിക് ഇഫക്റ്റ് ഉള്ള പാരഗ്രാഫാണ്. The bird is dead. Suddenly, as it flies, it dies, and at great velocity, the bird is approaching the earth and it hits the ground. ആ ഒരു ഭൂമിയിലേക്കുള്ള പതനത്തിന്റെ ആ ഗതിയാണ് ഈ ലൈൻസിലുള്ളത്. The darkness rises from the eastern valley. The bird's brain is now closed, shut down, and the wind buffets her with their hungry breath because she is falling, and the wind is applying a great force on her body, and the earth receives this tiny burden of her death. Earth has received millions and millions of lives like this. Earth is not worried about you. Earth doesn't cry when you die. ഇതിന്റെ മുമ്പ് നീലത്തിമിംഗലം മുതൽ ചെറിയ ഒരു മൈക്രോബ് വരെ ഏത് ജനിച്ചാലും മരിച്ചാലും ഭൂമിക്ക് പ്രത്യേകിച്ച് യാതൊരു വികാരങ്ങളും ഇല്ല. The earth, with neither grief nor malice, receives the tiny burden of the death. Very beautiful poem. ഒരുപാട് അർത്ഥങ്ങളൊക്കെ അതിനകത്ത് കാണാൻ പറ്റുന്ന Death of the Bird.